Where did I keep my book? I know it's in here somewhere because I read the same book a couple of days before. How could it just magically disappear? Tomorrow is my exam, and I've got to go to college, which is no fun at all. And right now I'm searching for my book. I found my book. Nope, it's not my book. Okay, I've got to calm down and look for it. I think I kept it here. How is this book just magically disappearing? टॉम व्हाट इज दिस मेस नी എന്താ കാണിക്കണേ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്ന മാച്ചിന്റെ ഡൈജസ്റ്റ് അവിടെ പോയി നീ അല്ല വെച്ചേക്കണം എനിക്കല്ല അറിയണത് ഞാൻ ഇവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്ന നിങ്ങൾ എപ്പോഴെങ്കിലും റൂമിലൊക്കെ വന്ന് ഒതുക്കില്ലോ എന്റെ മോനെ കഴിഞ്ഞ തവണ നമ്മുടെ സംഭവം കണ്ടിട്ട് നിന്റെ അലാവ ഇവിടെ ആരും വന്നിട്ടില്ല അപ്പൊ ഞാൻ കല്ലം പറയാന്ന് വിചാരം ടോം ടോം ഇതെന്താ ഇത് വാട്ട് ഇസ് ദിസ് ബിഹേവിയർ ഇങ്ങനെയാണോ നിന്നെ ഞാൻ വളർത്തിയത് ഒന്നും ആയിട്ടില്ല നമ്മൾ നമ്മളൊക്കെ ഇവിടെ തന്നെ ഉള്ളൂ ഡാഡിക്ക് അറിയാമോ എനിക്ക് കുറച്ച് ഇഷ്യൂസ് ഉണ്ട് കൺട്രോൾ ചെന്നിട്ട് കൺട്രോളിന് വേണ്ടിയോ എനിക്കറിയാം ടോം ഐ നോ ടോം ആങ്കർ ഇസ് നോട്ട് യുവർ ഫോൾട്ട് പക്ഷേ യു ഷുഡൻ്റ് ഗിവ് കൺട്രോൾ ടു ആങ്കർ യു ആർ ദി ഓൺലി വൺ ദാറ്റ് ഷുഡ് ഹാവ് കൺട്രോൾ ഓവർ യുവർ മൈൻഡ് ആൻഡ് ബോഡി എവ്രി വൺ ഹാസ് വീക്ക്നെസ്സസ് ആൻഡ് ഷോർട്ട് കമ്മിങ്സ് ഈ വീക്ക്നെസ്സും ഷോർട്ട് കമ്മിങ്സ് എല്ലാവർക്കും ഉള്ളതാണ് പക്ഷേ ആ വീക്ക്നെസ്സസും ഷോർട്ട് കമ്മിങ്സും നമ്മളുടെ സ്ട്രെങ്ത് ആക്കിയിട്ട് നമ്മൾ മാറ്റും ഇപ്പൊ ഈ ദേഷ്യത്തിന് നീ ആ ബുക്ക് ശാന്തമായി കണ്ടുപിടിക്കാൻ ചാനൽ ചെയ്താലെങ്കിൽ ഇതൊരിതാവോ ഇത്തരം മെസ്സൊക്കെ ആവുമോ ഇല്ലല്ല അത്രയല്ലേ ഉള്ളൂ കാര്യം ഇപ്പൊ ഞാൻ ഞാൻ വേണമെങ്കിൽ ഇതിനെ ഹെൽപ്പ് ചെയ്യപ്പോ ഞാൻ പോയിട്ട് കണ്ണാടി എടുത്തു പറഞ്ഞു ഓർമ്മിച്ച അപ്പനും പോനും കണ്ടുപിടിക്കാൻ ഏത് ബുക്കാന്ന് വെച്ചാ കുഴപ്പമുണ്ടോ ദിസ് ഈസ് മൈ സ്റ്റോറി ദി സ്റ്റോറി of how I dealt with the lockdown, the online classes, the pressures related to it, and some of my personal issues, and what got me through it all. Tom, you news kata? Naana thoda lockdown on lockdown na? Ne noki ke college ne bolo message thoda nuno? Ha noka noka. Naana na news thoda kata okay? Ha. ആ ടോം വന്നെന്തെങ്കിലും മെസ്സേജ് ഇല്ല ഒന്നും ഇല്ല വാ ബോലാ तूने न्यूज देखा क्या कल से लॉकडाउन है हाँ सुना सुना न्यूज देखा डैड ने बोला कल से लॉकडाउन है पता है तेरे को पता है क्या एग्जाम शायद कैंसिल होने वाले हाँ हो जाएगा ब्रो एग्जाम सब कैंसिल हो जाएगा फिर अभी फुल मस्ती खेल सकते हैं हाँ तू खेलने आ रहा क्या कल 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 तो खेलने आऊंगा हाँ बाय द वे तू अभी कहाँ पे है अभी तो घर पे हो क्यों तो तू टेरेस पे आ रहा क्या अभी अभी टेरेस पे फोटोज भी है क्या फोटोज भी है क्या वहाँ हाँ ठीक है बात पांच मिनट ओके Finally, no more colleges, no more exams, and I could literally hang out with my friends anytime. This is so awesome. Oh, here we go again. ब्रो सुन ना तूने कल क्वेश्चन एक बोला था ना पेपर के लिए आज पेपर में आया मेरे अरे मार रहे उसको पहले यार सॉरी ब्रो सॉरी सॉरी सीधे था वो सॉरी तू क्या बोला था अरे कुछ नहीं फिर शादी का भी वेंडर कॉमेडी बोल क्या बोल नहीं कुछ नहीं रहने अरे बोल ना क्या अरे तूने कल एक क्वेश्चन बोला था ना पेपर के लिए आज पेपर में आया इतनी सी बात किसका हो गया गेम हां बोल तू क्या कर रहा ब्रो लेट हो गया मैं घर पे आता लेट हो गया अरे टाइम हो गया अरे इतना जल्दी काय को जाने का
I'm actually excited and terrified at the same time. I mean, it's a new platform. Everything is gonna be fine, Thomas. Just think positive. Now all the way down. Everything's gonna be fine. What is the teacher viewing again? What is that word? Oh, this fonts are so small, I can't even see it properly. Wait, the audio issue? Is it my mic or am I mute or what is it? The internet issue comes again. So great. Right in the middle of where I'm speaking, this just pops out. Your internet connection is unstable. 2 assignments in 1 day. This is not possible. This is not possible. 2 assignments. Oh, gotta write it. It's just problems and problems and problems. ഇതെന്തിത് റൂമൊക്കെ എങ്ങനെ വെക്കണ്ടേ ഈ തുണിയൊക്കെ എന്ത് ഇവിടെ ഇതൊക്കെ ഒന്ന് ഒതുക്കി വെച്ചിടും നിനക്ക് എത്ര തവണ പറയണം ഇതൊക്കെ ഒന്ന് ഒതുക്കി വെക്കാണ് ടോം എന്റെ കോൾ വന്നു ടീച്ചറുടെ വാട്ട് ഈസ് ദിസ് ബിഹേവിയർ ഇതെന്താ കാണിക്കണം പ്രാങ്ക് ഓർ പ്ലാൻ ചെയ്യണം എന്തോ ഇങ്ങനെ ഞാൻ അടച്ചല്ല നടക്കുന്നു No. How can she do that? She can't do this. No. What did I even do wrong? Is it because of that day I couldn't text her back? No, I can't do this. I can't do this right now. Wait, come on, text me back. Come on. Hey, Tom, in the class, Tom, Oh no, I forgot about the class as well. I'm too late to join the meeting. Would the teacher even let me in right now? Oh, she did, thank God. Ma'am, it's an internet issue. Ma'am. സംസാരിക്കുന്ന എന്നോട് പറ അവളെന്നെ വിട്ടുപോയി ഡാഡി ആരായി അവൾ ആരും മനസ്സിലാക്കില്ല എന്താണ് തുറന്ന് പറ നല്ലോണം പറ ഓൺലൈൻ ക്ലാസ്സിലായാലും ആരും എല്ലാരും ടാർഗറ്റ് ചെയ്തിട്ടൊക്കെ ടീച്ചേഴ്സും കാര്യങ്ങളും കറിയാണ് ഡാഡിയും കറിയ എന്നോട് ഞാൻ എങ്ങനെയാ പറയണത് എനിക്ക് അറിയത്തില്ല പക്ഷെ സന്തോഷവും ദുഃഖവും ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് നിന്റെ പ്രായത്തിൽ ഇങ്ങനെ കുറെ പ്രയാസങ്ങളിലൂടെ പോയിട്ടുള്ളതാണ് അപ്പോ അങ്ങനെ തന്നെയാണ് ആൾക്കാരുടെ വിഷയത്തിലും We all have our good times and our bad times. Mistakes happen.
ഈ കേസിൽ മൊത്തമായിട്ട് നിന്റെ മിസ്റ്റേക്ക് അല്ലെങ്കിലും യുവർ സിഗ്നിഫിക്കൻ്റ് അതർ ഹാസ് സഫേർഡ് വെൻ ഷീ നീഡഡ് യു ദ മോസ്റ്റ് യു വേണ്ട് ദേർ ഫോർ യു നീഡ് ടു അക്സെപ്റ്റ് ദാറ്റ് ഓക്കെ യു നീഡ് ടു റിയലൈസ് ദാറ്റ് ദെർ ആർ സർട്ടൻ ഏരിയാസ് ഇൻ വിച്ച് യു ഹാവ് ടു ഇംപ്രൂവ് ഇനി നീ ആ ഓൺലൈൻ ക്ലാസ്സിനെ കുറിച്ച് പറഞ്ഞില്ലേ പറഞ്ഞില്ലാണോ അതിൻ്റെ എന്താ ഇത് അതിൻ്റെ എൻ്റെ നെറ്റ്വർക്ക് ഇഷ്യൂസ് ഒക്കെ ഇല്ല കാരണം ചിലടുത്ത് റെസ്പോൺസ് ഒന്നും കൊടുക്കാൻ പറ്റില്ല അപ്പോൾ ടീച്ചേഴ്സൊക്കെ വിചാരിക്കും ഞാൻ ആബ്സെൻ്റും അൺറെസ്പോൺസീവ് ഒക്കെ ആയിരുന്നു പക്ഷെ പിന്നെ ആകെ ഞാൻ ഓരോ ഡാഡിനും കോൾ ചെയ്യും പിന്നെ ആകെ പ്രശ്നങ്ങളോ വീട്ടിലും എനിക്ക് മക്കളോടാ ഇപ്പം ഞാൻ നിന്നോട് പറയട്ടെ മറ്റന്നാള് കഴിഞ്ഞ ദിവസം നിന്റെ കൂട്ടി ഇവിടെ വന്നിട്ട് എന്തോ പ്രാങ്കോ എന്നോ നിങ്ങൾ ചെയ്തു ഇല്ല അതില് ഞാൻ ഉണ്ടായിരുന്നില്ല ഞാൻ ഒന്നും ചെയ്തില്ല നീ ഇല്ലെന്ന് എനിക്കറിയാം പക്ഷെ കാണുന്ന ടീച്ചർ എന്നാ തോന്നുന്നത് ടോം ആൻഡ് ഗാങ് ഉസൃതിക്കാറാണ് അങ്ങനെയുള്ള ടീച്ചർ വിചാരിക്കൂ ഇനി ആ ഇമേജ് ശരിയാക്കി എടുക്കാൻ സമയമെടുക്കും ശരിയല്ലേ പിന്നെ അത് മനസ്സിലാക്കില്ല ഡാഡി നീ തന്നെ ഇത് പറഞ്ഞേ നീ തന്നെ ഇത് പറയണം ഇവരെ നടന്ന് നോക്കാൻ നീ മറന്നോടാ ആരും ഇല്ലെങ്കിലും ആ മോളിൽ വരുന്ന ദൈവം ഇല്ലേ ഇല്ലേ നിന്നെ മുമ്പിൽ നിൽക്കുന്ന ഞാനില്ലേ നിന്റെ അമ്മയില്ലേ അതിനാ ഡാഡിയല്ലേ ഇവിടെ മാത്രമല്ലോ അമ്മ എവിടെ എടാ പാവം സ്ത്രീ നിന്റെ ഈ വയലൻസ് കണ്ടിട്ട് പേടിച്ച് വരാതിരിക്കുക അതിന് ഡാഡി വന്നില്ലേ നിന്റെ എന്താ വെച്ചാൽ അവളോട് ചുമ്മാ കൈ മുട്ടിയിരിക്കുമെന്നാണോ നിനക്ക് വേണ്ടി അവൾ മുട്ടിന്മേൽ കണ്ണുനീർ ഒഴുക്കി പ്രാർത്ഥിക്കുവാടാ വല്ല വിചാരമുണ്ടോ നിനക്ക് എന്നാടാ മോനെ നമ്മൾ കഴിഞ്ഞ തവണ ഒരുമിച്ചിരുന്ന് എഴുതിയതല്ലേ ഇടയത് ഈ സംഭവമൊക്കെ കാണുന്നല്ല എഴുതിയത് ഇത് പിടിച്ചേ നീ ഞാൻ പറയല്ലേ വായിക്കുന്നു വായിക്കേ Where there is faith, there is hope. And when there is hope, miracles can happen. Miracles can happen. പണ്ടാ എനിക്ക് മനസ്സിലായില്ല ഒന്നും മനസ്സിലായിട്ടില്ല ജീവിക്കാനെന്ന ആഗ്രഹമില്ല അങ്ങനെ പറയരുതല്ലോ മോനെ അങ്ങനെ ഒരിക്കലും പറയരുത് ഇവിടെ നോക്കിയ നീ മനസ്സാൽ വേദനിപ്പിച്ച നിന്റെ അമ്മ If she is out there on her knees crying and praying for you If she has faith in you that you can conquer your anger be a better version of yourself if I your father am here who hasn't lost faith in you if God is up there who hasn't given up on you then why do you have to give up sorry Through appropriate communication, I ended things well with my girlfriend. It wasn't easy, but I did. I even talked out with my teacher, and now things are good. So, as you all saw, I was never alone. I had my family. I had my friends. And above all, I had faith in God. There were rough patches, but I overcame those and had hope that things would eventually get better. And it got. So this is my story. This is how I dealt with a little bit of hope and lots of faith.